ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലബാർ സ്പെഷ്യൽ ട്രഡീഷണൽ ഡിഷായ നെയ്പത്തിരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി 2 കപ്പ് പുഴുങ്ങലരിയും 1 കപ്പ് പച്ചരിയും പൊതിർത്തി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 സവാള ചേർത്ത് കൊടുക്കാം. 1 തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് ഒരു ഗ്രൈൻഡർ ഉപയോഗിച്ച് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്ക് നമ്മുടെ അരി ഇട്ട് കൊടുത്ത് നന്നായി അരച്ചെടുക്കാം. നല്ല സ്മൂത്ത് പേസ്റ്റ് ആകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ മാവ് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്രൈൻഡറിൽ നിന്ന് മാറ്റാം. ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം. ഇനി നമുക്ക് നമ്മുടെ നെയ്പത്തിരി ചുട്ടെടുക്കണം. അതിനു വേണ്ടി നമുക്ക് ഒരു പാൻ ചൂടാക്കാം. ഇതിലേക്ക് നമുക്ക് നെയ്പത്തിരി ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്പത്തിരി ആക്കാം. ഇത് മാവിൽ നിന്ന് അല്പം എടുത്ത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ കൈ ഉപയോഗിച്ച് പരത്തിയെടുക്കാം. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. 2 വശവും ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നതുവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ നെയ്പത്തിരി പൊങ്ങി വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം പൊങ്ങിയാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ എല്ലാ ഭാഗവും നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നെയ്പത്തിരി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ നെയ്പത്തിരിയും ചുട്ടെടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് നെയ്പത്തിരി ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മുടെ നെയ്പത്തിരി പൊങ്ങി വരുന്നതായി കാണാം. നല്ലവണ്ണം പൊങ്ങിയാൽ ഇതൊന്നും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നെയ്പത്തിരിയുടെ 2 ഭാഗവും ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇത് നമുക്ക് ചൂടോടെ കറിയുടെ കൂടെ സെർവ് ചെയ്യാം. ചിക്കൻ, മട്ടൻ, ബീഫ് കറിയുടെ കൂടെയാണ് ഏറ്റവും നല്ലത്. താങ്ക്